Hey guys, welcome back to another video. ഇന്ന് പോകാൻ പോകുന്നത് ബാംഗ്ലൂരിൽ നിന്നും ഗോവയിലേക്കാണ്. ഗോവയിലോട്ട് പോകുന്ന ഗോവയിൽ ഇറങ്ങുമെന്ന് ഉറപ്പില്ല, പക്ഷേ മാക്സിമം ഇറങ്ങാൻ നോക്കാം. ഞങ്ങൾക്ക് പ്ലാൻസിലൊക്കെ ചെറുതായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്, എന്നാലും മാക്സിമം നോക്കാം. ഞങ്ങളിപ്പോൾ നൈസ് റോഡിലാണ് നിൽക്കുന്നത്. നൈസ് റോഡ് ടോളിൻ്റെ അടുത്തായി. അപ്പോൾ ഇവിടുന്ന് ഇനി ലിഫ്റ്റ് പിടിക്കണം. ഇവിടം വരെ ഞങ്ങളുടെ ഫ്രണ്ട്സ് കൊണ്ടുവിട്ടു, ഫ്രണ്ട്സ് ഡ്രോപ്പ് ചെയ്തു. ഇനി ഇവിടുന്ന് ഞങ്ങൾ ലിഫ്റ്റ് എടുത്ത് ഗോവ ദെൻ ടു മഹാരാഷ്ട്ര. ഗായ്സ്, അപ്പോൾ നൈസ് റോഡ് നിൽക്കുകയാണ്. കുറച്ച് നേരമായിട്ട് ഞങ്ങൾ രണ്ടുപേരും നിന്ന് കൈ കാണിച്ചുകൊണ്ടിരിക്കുക. വണ്ടിയൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കൈ കാണിച്ചുകൊണ്ടേ ഇരിക്കുന്നു, വണ്ടികളൊന്നും നിർത്തുന്നില്ല. നിർത്താൻ ഇച്ചിരി പാടാണെന്ന് തോന്നുന്നു. ഞാൻ ആദ്യം വിചാരിച്ച ഒരു കാർഡിനകത്ത് എഴുതി കൊണ്ടുവന്നു. കാർഡല്ല, ഒരു വലിയ ചാർട്ട് പേപ്പറോ അല്ലെങ്കിൽ ഒരു പ്ലഗ് കാർഡ് പോലെ സംഭവം എഴുതി പിടിക്കാമെന്ന്. പക്ഷേ വണ്ടികളൊന്നും നിർത്തുന്നില്ല. വണ്ടികളൊന്നും നിർത്താതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടല്ലോ. ഇത്രയും നേരം ഞങ്ങൾ ലിഫ്റ്റിന് വേണ്ടി നിൽക്കുകയായിരുന്നു. ലിഫ്റ്റ് അവിടെ നിന്ന് കിട്ടിയില്ല. ഞങ്ങൾ നിന്ന സ്ഥലത്ത് നിന്ന് ലിഫ്റ്റ് കിട്ടിയില്ല. അപ്പോൾ പ്ലഗ് കാർഡ് ഒരെണ്ണം എഴുതുന്ന കാര്യം ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മടി കാരണം അവൻ്റെ മടി കാരണം ഞങ്ങളത് ചെയ്തില്ല. അപ്പോൾ അവനത് പ്ലഗ് കാർഡ് തപ്പാൻ വേണ്ടി താഴെ ഇറങ്ങിയിട്ട് ഒരു കടയും കിട്ടിയില്ല. പിന്നെ അവസാനം ഏതൊരു കട കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുക്കെ പാലം കയറി ഇറങ്ങാൻ പറഞ്ഞു. അവൻ ലിഫ്റ്റ് അടിച്ച് അങ്ങോട്ട് പോയത്. തിരിച്ച് ഞാൻ പാലം കയറാൻ വേണ്ടി ഒരു ബൈക്കുകാരന് ലിഫ്റ്റ് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞു പാലത്തിൻ്റെ താഴെ ഇറക്കി തരാൻ പറഞ്ഞപ്പോൾ പുള്ളി എന്നെ കൊണ്ട് ഒരു വരവിങ്ങി വന്നു. ഒരു 3-4 കിലോമീറ്റർ ഇപ്പുറത്ത് ഞാൻ വന്നു. ഗായ്സ്, അമൽ തിരിച്ചു വന്നിരിക്കുകയാണ്. അമൽ ചാർട്ടൊക്കെ ആയിട്ട് തിരിച്ചു വന്ന് ഇപ്പോൾ ഗോവയിൽ നിന്നും മുംബൈയിൽ നിന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്ലഗ് കാർഡായിട്ട് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കാൻ. അപ്പോൾ അവൻ പറയുന്നത് അങ്ങനെ ചെയ്താൽ വണ്ടികൾ കിട്ടാൻ കൂടുതൽ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അവൻ പറയുന്നത് അങ്ങനെ ചെയ്താൽ വണ്ടി കിട്ടാൻ ഇതിൽ കൂടുതൽ സാധ്യതയുണ്ടെന്നാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഗായ്സ്, ഇന്നത്തെ ട്രിപ്പിലെ ഫസ്റ്റത്തെ ട്രക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ രമേശ് അണ്ണനും ലങ്കേഷ് അണ്ണനുമാണ്. ഞങ്ങൾ ഇപ്പോൾ പുള്ളിക്കാർ മാക്സിമം ഓരോ പോകുന്ന വഴി ട്രക്കിലൊക്കെ ചോദിച്ചിട്ട് മുംബൈ പോകുന്ന ട്രക്ക് നോക്കി കയറ്റിവിടാൻ ശ്രമിക്കുകയാണ്. ഇതിനിടയ്ക്ക് ഞങ്ങളൊന്ന് ഡിവൈഡ് ചെയ്തായിരുന്നു. ഞങ്ങൾ കുറേ നേരം നിന്ന് ഈ നൈസ് റോഡിൽ നിന്ന് ലിഫ്റ്റ് ചോദിച്ചിട്ടും ട്രക്കൊന്നും നിർത്തിയില്ല. അപ്പോൾ പിന്നെ ബൈക്ക് കയറി ഞങ്ങൾ വേറെ ജംഗ്ഷൻ പോലത്തെ സ്ഥലത്ത് ഇറങ്ങി. എനിക്ക് കുറച്ച് കൂടുതൽ കിട്ടി, ദൂരം പോകാൻ കിട്ടി. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി. പക്ഷേ ബൈക്കിൽ പോകുമ്പോഴാണ് ഇവിടുത്തെ ശരിക്കുള്ള ഫീലിംഗ്. നെക്സ്റ്റ് ടൈം വരാൻ പറ്റുമെങ്കിൽ ഞാൻ ശരിക്കും ബൈക്കിലേ വരത്തുള്ളൂ. നെക്സ്റ്റ് ടൈം ട്രിപ്പ് ഇതുപോലെ ഉണ്ടെങ്കിൽ ഞാൻ ബൈക്കിലേ വരത്തുള്ളൂ. ഗായ്സ്, എനിക്ക് ശരിക്കും സന്തോഷമുണ്ട്. ഇപ്പോൾ അമലെ ശരിക്കും സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. ഇപ്പോൾ ഡയറക്റ്റ് മുംബൈയിലേക്ക് ഒരു ട്രക്ക് കിട്ടിയൊക്കെയാണ് നമ്മുടെ ആസാദ് മാലിക് ഭയ്യ. പുള്ളിക്കാരൻ ആരും ഇതുവരെ നിർത്തിയില്ല. ഞങ്ങൾ കുറേ നേരമായിട്ട് ലിഫ്റ്റ് എടുത്ത് തരുന്നതായിട്ട് ആരും നിർത്തിയില്ല. പുള്ളി ചിരിക്കുകയാണ്. അപ്പോൾ കുറേ നേരമായിട്ട് നിർത്തിയിട്ടില്ല. അപ്പോൾ ഡയറക്റ്റ് മുംബൈ കിട്ടിയപ്പോഴത്തേക്കും ഞങ്ങൾ ഗോവ പോകാനുള്ള പ്ലാൻ വിട്ടു. ഡയറക്റ്റ് മുംബൈ പോവുക, തിരിച്ചു വരുന്ന വഴി പറ്റുമെങ്കിൽ ഗോവ കയറാം. ഇപ്പോൾ മുംബൈയിലേക്കുള്ളതാണ്. ചലോ ലെറ്റ്സ് ഗോ ടു മുംബൈ. ചലോ മുംബൈ. ഗായ്സ്, ഈ ട്രിപ്പിന് കൂടുതൽ മധുരം കൊടുത്തത് എന്താന്ന് പറഞ്ഞാൽ ഭയ്യ ഞങ്ങൾക്ക് പപ്പരക്ക മേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുറേ പേർക്ക് സംശയമുണ്ട് ഞങ്ങളുടെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഞങ്ങൾ തീരെ പൈസ ഇല്ലാതെ പോയേക്കുന്നത് അങ്ങനെ. എനിക്കിതുവരെ ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫുഡിങ്ങിൻ്റെയും കാര്യത്തിനൊക്കെ ഞങ്ങൾ സ്വന്തം പൈസ ഇറക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്യാഷ് ഞങ്ങൾ അതിനായിട്ട് കരുതിയിട്ടുണ്ട്. പൂർണ്ണമായി കയ്യിൽ 1 രൂപ ഇല്ലാതല്ല ഞങ്ങൾ പോകുന്നത്. പക്ഷേ ട്രാവലിംഗ് കോസ്റ്റ് ഞങ്ങൾ ഇപ്പം ഇതുവരെ ഞങ്ങൾ ഒരു രീതിയിലും ട്രാവലിങ്ങിന് ഞങ്ങൾ ഒരു പൈസയും ചിലവാക്കിയിട്ടില്ല. കുറേ പേർക്ക് സംശയമുണ്ട്. കുറേ പേര് എൻ്റെ അടുക്ക ചോദിച്ചു, കുറേ പേര് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുക്ക ചോദിച്ചു അങ്ങനെ ട്രാവലിംഗ് ഒക്കെ എങ്ങനെ, അതൊക്കെ ചുമ്മാ അല്ലേ. അപ്പോൾ മാക്സിമം ഞങ്ങൾ ട്രാവൽ ചെയ്യുന്നത് ഞങ്ങളുടെ ലിഫ്റ്റ് അടിച്ചാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ബാംഗ്ലൂർ വെച്ചാണെങ്കിൽ ഞങ്ങളുടെ ഫ്രണ്ട്സാണ് തിരിച്ച് കൊണ്ടുവന്ന് വിട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ കടന്നു. അപ്പോൾ മുംബൈക്ക് ഡയറക്റ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതുവരെ കൈ കാണിച്ച് നിർത്തിയത് ലിഫ്റ്റ് ചോദിച്ചതിൽ കുറേ പേരൊക്കെ റഫായിട്ട് പെരുമാറിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയപ്പോൾ ഏറ്റവും നല്ലൊരു ആളിനെ തന്നെ കിട്ടി. കഴിക്കാനുള്ളതൊക്കെ വന്നു. അപ്പോൾ ഭയ്യായും നമ്മൾ 3 പേരും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ കഴിക്കാൻ ഞങ്ങൾ പൊറോട്ട കഴിക്കുക, ഭയ്യ ബിരിയാണി കഴിക്കുക, പിന്നെന്തോ എല്ല് കറി എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്. പിന്നെ ദാല് സാമ്പാറുണ്ടെന്ന് തോന്നുന്നത്.
നമ്മുടെ കേരളത്തിൻ്റെ ബീഫ് ഫ്രൈ. ഗായ്സ് ഇപ്പോൾ മുംബൈയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് വൈകിട്ട് ഫുഡൊക്കെ മേടിച്ച് വന്നു. ഫുഡൊക്കെ കഴിച്ച കണ്ടല്ലോ, ഫുള്ള് ഫുഡും സ്പോൺസർ ചെയ്ത പുള്ളിക്കാരനാണ്. പക്ഷെ കള്ളൻ വണ്ടിയിൽ നിന്ന് ഓടിക്കുക. അപ്പോൾ അന്ന് കിടന്നുറങ്ങാനുള്ള പ്ലാനിലാണ്. പുള്ളിക്കാരൻ നൈറ്റ് ഫുള്ള് ഡ്രൈവ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ ട്രക്ക്. നമ്മൾ ഇപ്പോൾ ബാൻകപ്പൂർ ടോൾ ഗേറ്റ് കഴിഞ്ഞ് ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ട് നിൽക്കുകയാണ്. ലോഡ്ജും ഹോട്ടലും ആയിട്ടുള്ള സ്ഥലമാണ്. എന്തുവാ, ദ ന്യൂ ഡൽഹി ദർബാർ എന്നാണ് പേര്. പുള്ളിക്കാരൻ എന്തോ സാധനം മേടിക്കാൻ പോയേക്കും. അപ്പോൾ കുറച്ച് നേരം ഇവിടെ കിടന്നൊന്ന് ഉറങ്ങിയിട്ട് പോകാമെന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിക്കാരന് നല്ല ഉറക്കക്ഷീണം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ട്രക്കിൽ കയറി കിടന്ന് കുറച്ച് നേരം ഉറങ്ങാം. നല്ലൊരു ഉറക്കം കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് കഴിക്കാൻ എണീച്ചേക്കാണ്. ഇവിടെ നിന്നാണ് കഴിക്കാൻ പോകുന്നത്. ഇനി മുംബൈക്കൊരു 350 കിലോമീറ്റേഴ്സും കൂടെ ഉള്ളൂ. പിന്നെ ഇപ്പം ഞങ്ങളെ കണ്ടിട്ട് കറക്റ്റ് ലോറിക്കാരെ കൂട്ടുകാരനെ ഇരിക്കുന്നത്. ഫുള്ള് പൊടി അടിച്ച് ഇതെല്ലാം ഒരുമാതിരിയായി കറക്റ്റ് അലങ്കോലമായിട്ടിരിക്കുകയാണ്. ഗായ്സ്, നമ്മളിപ്പോൾ മുംബൈ എത്തിയിട്ട് കുറച്ച് നേരമായി. ഇപ്പോൾ നമ്മളെ കൊണ്ടുപോയാണ് നമ്മുടെ ബായ് ആണ് നമ്മളെ അവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് സേഫായിട്ട് ഇവിടം വരെ എത്തിച്ചത്. സേഫായിട്ട് എത്തിച്ചാൽ മാത്രമല്ല നമുക്കുള്ള ഭക്ഷണവും കാര്യങ്ങളും ഇതുവരെയുള്ള ചിലവെല്ലാം നോക്കി. അപ്പോൾ ഇവിടുന്ന് ഇനിയിപ്പോൾ കയറ്റി വിടുവാണ് പുള്ളിക്കാരൻ. നമുക്കിപ്പോൾ താനിയിലോട്ടാണ് പോകേണ്ടത്. താനിയിലോട്ട് പോകണം. അപ്പോൾ അവിടെ നമ്മുടെ ക്യാമറാമാൻ അമലിൻ്റെ ഫ്രണ്ട് വന്ന് നമ്മൾ പിക്ക് ചെയ്യും. അപ്പോൾ അതിന് വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വിടാനും ഞങ്ങളെ ട്രെയിൻ കയറ്റി വിടാനും പുള്ളിക്കാരൻ ഭയങ്കര പേടി. നമ്മുടെ പേഴ്സും സാധനമൊക്കെ അടിച്ച് മാറ്റുമെന്നാണ് പറയുന്നത്. ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് പുള്ളി ഇപ്പോൾ വീണ്ടും ഫുഡ് കഴിക്കാനായിട്ട് കൊണ്ടുപോകുക. ഇതെല്ലാം പുള്ളിക്കാരൻ്റെ ചിലവാണ്, പുള്ളിക്കാരൻ്റെ ചിലവാണ്. അപ്പോൾ പുള്ളിക്കാരനാണ് ഞങ്ങൾ ഇത്ര സേഫായിട്ട് കൊണ്ടെത്തിച്ചത്. വേറൊരു വണ്ടിക്കാർക്ക് ഇതുവരെ ഞങ്ങൾ ഇത്ര സേഫായിട്ട് കൊണ്ടുവന്നിട്ടില്ല. പുള്ളിയുടെ പേര് ഏസാദ് മലിക് എന്നാണ്. എനിക്ക് ഏസാദ് മാത്രമേ ഓർമ്മയുണ്ട്. പുള്ളിക്കാരൻ ഇത്രയും ഞങ്ങളെ സഹിച്ച് ഞങ്ങൾ പറയുന്നത് കേട്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ഞങ്ങളായിട്ട് ഫുൾ ടൈം രാത്രി ഒരു 2 മണിക്കൂർ ഉറങ്ങി ബാക്കി ഫുൾ ഡ്രൈവിംഗ് ആയിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉറങ്ങി. പിന്നെ പുള്ളിക്കാരൻ ഫുൾ ഡ്രൈവിംഗ് ആയി. ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിയായി കറക്റ്റ് ഇവിടെ മുംബൈ എത്തി. Guys, we are finally here in Mumbai and we got a place to sleep. അപ്പോൾ യെസ് ഗായ്സ്, നമുക്ക് റൂം സെറ്റ് ചെയ്ത് തന്ന ഈ കിടക്കുന്ന സ്വന്തം ക്യാനോൻ്റെ ഫ്രണ്ട് വഴിയാണ് ഈ റൂം കിട്ടിയിരിക്കുന്നത്. റൂം അടിപൊളി റൂമാണ്. പക്ഷേ ഞങ്ങൾ ഈ കിടക്കുന്ന ഹാളിലാണ്. അപ്പോൾ ഇപ്പോൾ റൂമിൽ 2 പേരുണ്ട്. ഒരു മലയാളിയും ഒരു മാംഗ്ലൂരിയനുമാണ്. മാംഗ്ലൂരിൽ നിന്നുള്ള ആളാണ്. പക്ഷേ ഇവിടെ ഈ റൂമിൽ ഞങ്ങൾ 18th ഫ്ലോറിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ആണ്, അടിപൊളി ഒരു വ്യൂ ആണ്. സോ ദാറ്റ്സ് റിയലി അമേസിങ്. ഐ ജസ്റ്റ് ഷോ യു റൈറ്റ് നൗ. Guys, as always, I'm gonna be ending my vlog from here. As always, I love you guys. Take care and peace. Don't forget to subscribe and watch my other videos and share. Woo-hoo!